हरे कृष्ण महाराज जी, प्रणाम। हरे कृष्णा। हरे कृष्ण माता जी, हरे प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മള് 14ാമത്തെ അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമ്മള് ഫസ്റ്റ് തൊട്ട് കേൾക്കുന്നതാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ആ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭയങ്കര സംഭവമായിട്ടുള്ള ഒരു അധ്യായമാണ് അല്ലെ അത്, ത്രിഗുണങ്ങൾ എന്ന്. കാരണം ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, സത്യത്തില് അടുത്ത ജന്മം നമ്മളെ തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ ചെയ്യുന്ന ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അപ്പോ നമ്മുടെ എന്താ പറയുക, നമുക്ക് പഠിച്ചു നമ്മൾ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ചെയ്യുന്നത് എന്താണ്, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ത്രിഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുക. അപ്പൊ ഈ ജീവാത്മാവ് അല്ലെങ്കിൽ ഈ ആത്മാവ് എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയാണ്, പരിശുദ്ധനായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഈ പ്രകൃതിക്ക് അനുസൃതമായിട്ട് ഒരു ശരീരം ആർക്ക് സ്വീകരിക്കേണ്ടി വരും, ഈ ജീവാത്മാവിനെ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതനുസരിച്ച് ആ പ്രകൃതിയുടെ സ്വഭാവം, അതാണ് ഈ 3 ഗുണങ്ങൾ എന്ന് പറയുന്നത്, സത്വ രജോ തമോ ഗുണങ്ങൾ. ആ ഗുണങ്ങളിൽ ഏതെങ്കിലും ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പൊ ഈ ഗുണങ്ങൾ സ്വാധീനിച്ചാൽ അതിനനുസരിച്ചായിരിക്കും പിന്നെ നമ്മുടെ സ്വഭാവം വരുന്നതും, അതനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവൃത്തികൾ വരുന്നതും. അപ്പൊ അതുകൊണ്ട് വളരെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞത് അതാണ് അല്ലെ. എന്താണ് പറഞ്ഞത്, ഈ ത്രിഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നു. അപ്പൊ നമുക്ക് എന്തറിയണം, ഈ ത്രിഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മോചനം നേടാൻ സാധിക്കുക എന്നുള്ളത് നമുക്കറിയണം. അതാണ് ഈ അധ്യായത്തില് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരാൻ പോകുന്നത്. 14ാമത്തെ അധ്യായത്തില് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട കാര്യങ്ങളാണ്. കാരണം നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടത് എന്താണ്, ഈ ത്രിഗുണങ്ങളിൽ നിന്ന് മാറാന്നുള്ളതാണ്. ത്രിഗുണങ്ങളിൽ നിന്ന് മാറാനുള്ള പ്രക്രിയയാണ് നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇന്നലെ നമുക്ക് 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടു, 13ാമത്തെ അധ്യായം 24 മൂലകങ്ങൾ, ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു ശരീരത്തിന്റെ. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് അർജുനൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചില്ല. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞാനം എന്താണ്, ന്യായം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു കൊടുത്തു, ക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു, പിന്നെ ക്ഷേത്രജ്ഞൻ ആരാണെന്ന് പറഞ്ഞു, പിന്നെന്താണ് പ്രകൃതി ശരീരത്തെ കുറിച്ച് പറഞ്ഞു. 24 ഘടകങ്ങൾ ചേർന്നതാണ് ഈ ശരീരം എന്ന് പറഞ്ഞു. ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു തന്നു. പിന്നെ വേറെ എന്താ പറഞ്ഞത് അതില്, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് അല്ലെ, ശരീരത്തെ കുറിച്ചും അതായത് ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവ്, അതാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. ഇതെല്ലാം മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു എന്ത് വേണം, ഇത് മനസ്സിലാക്കി നമുക്ക് ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനുള്ള പ്രക്രിയ അതെന്താണെന്നും കൂടി അറിയുന്നവർക്കാണ് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതാണ് ഈ അധ്യായം 14 പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ മോചനത്തിൽ നിന്ന്, ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് എപ്രകാരമാണ് നമുക്ക് മോചനം നേടാൻ സാധിക്കുക എന്നുള്ളത് അർജുനൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലാസ്റ്റ് ഭാഗത്തില്. അതില് പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഓരോ സ്വഭാവങ്ങളെ കുറിച്ചും അതെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്,
ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ? അപ്പൊ എന്തോ ഒന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്കെല്ലാം തികഞ്ഞ പരിപൂർണത നേടാൻ സാധിച്ചത്. ആ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ആ പരമജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അധ്യായം 14 പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ ആരോട് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതായത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സമ്പർക്കം കൊണ്ടാണ് ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കെടുക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഋഷികൾക്ക് എന്ത് സാധിച്ചു? പരിപൂർണത നേടാൻ സാധിച്ചു. കാരണം അവർ അതാണ് ഇവിടെ എല്ലാ തരത്തിലുള്ള നമ്മുടെ ബന്ധനത്തിനും കാരണം അതുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചു? ഋഷികൾക്ക് സാധിച്ചു. ആ ജ്ഞാനം നേടിയത് കൊണ്ടാണ് ഋഷിവര്യന്മാര് പൂർണ്ണത നേടാൻ സാധിച്ചത്. അതായത് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തില് കുടുങ്ങിക്കെടുക്കുന്നതെന്നും അതേപോലെ തന്നെ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് ഋഷികൾക്ക് സാധിച്ചത് കൊണ്ടാണ് അവർക്ക് ആ ജ്ഞാനം നേടി അവർക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിച്ചത്. അപ്പോൾ അതാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപി നോഭിജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? എന്റേതിന് സമാനമായ ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാവില്ല? സൃഷ്ടികാലത്ത് ജനിക്കേണ്ടി വരുന്നില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടി വരുന്നില്ല. അതായത് സൃഷ്ടികാലത്ത് ജനനവും പ്രളയകാലത്ത് നമുക്ക് നാശവും സംഭവിക്കുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ നമുക്ക് എവിടേക്ക് നിൽക്കേണ്ടി വരില്ല? ഭൗതിക ലോകത്തിൽ നമുക്ക് മോചനം നേടിയിട്ടുണ്ടാകും എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കും. അതായത് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത് കൊണ്ട് നമുക്ക് സൃഷ്ടികാലത്ത് ജനനോ പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതോ ആവശ്യം വരുന്നില്ല. സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോർ അഹം ബീജപ്രഹദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പോ പറയുന്നു, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ് എന്നറിയണം. അപ്പോ ഭഗവാൻ പറയാണ്, എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവ് ഞാനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. എല്ലാ ജീവാത്മാക്കളും നാനാരൂപേണയുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അപ്പൊ എല്ലാവരുടെയും പിതാവ് ആരാണ്? ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ എല്ലാവരുടെ പിതാവും ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവ് ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവാത്മാക്കൾ. ജീവസത്തകൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ള പ്രകൃതിയുടെ സംയോഗമാണെന്ത്? ഈ ജീവസത്തകള്. അങ്ങനെയുള്ള ജീവസത്തകള് ഈ ഭൂലോകത്തിൽ മാത്രമല്ല കാണുന്നത്, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും ജീവികളുണ്ട്. എല്ലായിടത്തും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. അതായത് ബ്രഹ്മാവ് വാഴുന്ന ഉന്നത ഗ്രഹത്തിൽ മാത്രമല്ല, ഭൂമിക്കുള്ളിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയിൽ പോലും എന്തുണ്ട്? ഈ ജീവസത്തകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ പറഞ്ഞ പോലെ മനുഷ്യർ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മനുഷ്യരാകാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, ജലജന്തുക്കളാകാം, കരയിൽ ജീവിക്കുന്നത്, ഇഴയുന്നത്, ഇതെല്ലാം എന്തിൽ പെടും? 84 ലക്ഷത്തില് പെടും. ഇനി ഇതില് ഓരോ ഗുണത്തിലുള്ളവരെ 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ചും ബന്ധനം എങ്ങനെയാണ് ബന്ധനത്തിൽ പെടുന്നത് എന്നൊക്കെയാണ് നമുക്കിനി ഈ പറയുന്നത്. അതായത് 3 ഗുണങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനം അവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. എന്തൊക്കെയാണത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളെ
അടങ്ങിയതാണ് എന്ത്? ഇപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ അതിൽ എന്തുണ്ട്? ഈ 3 ഗുണങ്ങൾ, സത്വം രജോ തമോ ഗുണം, ഈ 3 ഗുണങ്ങൾ അടങ്ങുന്നതാണ് ഭൗതിക പ്രകൃതി. ഇപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ 3 ഗുണങ്ങളാണ്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോ ജീവാത്മാവിന് ഈ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഗുണങ്ങളാൽ ബന്ധനാകുന്നു. അതുവരെ ജീവാത്മാവ് എങ്ങനെയാണ്? ശാശ്വതനാണ്, പരിശുദ്ധനാണ്. പക്ഷെ ഈ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി അതിനെന്ത് സംഭവിക്കുന്നത്? ഈ ഗുണങ്ങളാൽ ബന്ധനാകുന്നത്, ജീവാത്മാവ് ഈ ഗുണങ്ങളിൽ ബന്ധിക്കപ്പെടുന്നത്. സത്വഗുണത്തെ കുറിച്ച് പറയുന്നു: തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാകമനാമയം സുഖസംഖ്യേന ഭത്താതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോൾ ആദ്യം സത്വഗുണത്തെ കുറിച്ച് പറയാണ്. ആ സത്വഗുണം എന്ന് പറയുന്നത് മറ്റുള്ളവരിനെ അപേക്ഷിച്ച് വിശുദ്ധമാണ്. സത്വഗുണം രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അപേക്ഷിച്ച് വിശുദ്ധമായിട്ടുള്ളതാണ് എന്ത്? സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. ഈ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടുമാണ് എന്ത് ചെയ്യുന്നത്? അവരെ ബന്ധിക്കുന്നത്. അപ്പൊ സത്വഗുണത്തിൽ നമുക്ക് എന്താണ്? ബന്ധനമാണ്. സത്വഗുണത്തിലും ബന്ധനമാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. എവിടെ? സത്വഗുണത്തില്. അപ്പൊ മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സത്വഗുണം നമുക്ക് എന്ത് പറയാം? നല്ലതാണെന്ന് പറയാം, വിശുദ്ധമാണെന്ന് പറയാം. പക്ഷെ സത്വഗുണത്തിലും എന്താണ്? ബന്ധനമാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടാണ് എന്ത്? സത്വഗുണത്തിൽ. അതായത് സത്വഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയുള്ളവരായിരിക്കും? അത്യാവശ്യം ബുദ്ധിയുള്ളവരായിരിക്കും. കാരണം അറിവ്, സത്വഗുണത്തിന്റെ പ്രധാന ലക്ഷണം അറിവാണ്. ജ്ഞാനം നേടിയിട്ടുള്ളവരായിരിക്കും. അപ്പൊ അവർക്ക് എന്തുണ്ടാവും? ബുദ്ധി ഉണ്ടാകും. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ടും സമൂഹത്തില് നല്ലൊരു നിലയിൽ ജീവിക്കുന്നവരായിരിക്കും ആര്? സാത്വിക സ്വഭാവത്തിലുള്ളവർ. കാരണം അവർക്ക് അറിവുണ്ടാവും, അതിനനുസരിച്ചുള്ള ജോലിയുള്ളവരായിരിക്കും. അപ്പൊ അവർക്ക് എന്താണ്? എല്ലാ വിധത്തിലുള്ള ഈ ഭൗതിക ലോകത്തില് സുഖ സൗകര്യങ്ങളോടെ ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ അവർ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവരെന്താണ്? അവരിവിടെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അവരില് പിന്നെ കാണുന്ന ഒരു കുഴപ്പം എന്ന് വെച്ചാല് ഈ സത്വഗുണത്തിലുള്ളവർ എന്താണ്? ഞാൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനം കൊണ്ട് മുന്നേറിയതാണ്, മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണെന്നുള്ളൊരു അഹങ്കാരം ആരിൽ ഉണ്ടാകും? സത്വഗുണത്തിലുള്ളവരുണ്ടാവും. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി അവർക്ക് എന്ത് സംഭവിക്കും? അവർക്ക് അതവിടെ നാശത്തിന്, അവർക്ക് പോകെ അവർക്ക് അതവിടെ പ്രോബ്ലം ആയിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണവും നമ്മൾ എന്താണ് ചെയ്യുന്നത്? ബന്ധിക്കാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കാണ് ചെയ്യുന്നത്. രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിലുള്ളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ രണ്ടാമത്തേതാണ് രജോ ഗുണം. രജോ ഗുണം എങ്ങനെയാണ്? അളവറ്റ തൃഷ്ണ, ആഗ്രഹം. തൃഷ്ണ എന്ന് വെച്ചാൽ ആഗ്രഹം. അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം. രജോ ഗുണത്തിലുള്ളവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ദേഹസ്ഥനായ ജീവനെ അത് ഈ ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടിക്കുന്നു. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനുള്ള വാസന ആർക്ക് കൂടുതലായിരിക്കും? ഈ രജോ ഗുണത്തിലുള്ളവർക്ക് കൂടുതലായിരിക്കും. കാരണം അവര് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അവർ അപ്പൊ അതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യുന്നവരാണ്. എത്ര വേണമെങ്കിലും ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാനോ കഷ്ടപ്പെടാനോ ഒന്നും യാതൊരു മടിയില്ലാത്തവരാണ്. കാരണം അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. ഭൗതികമായ സുഖങ്ങളിലുള്ള താല്പര്യം കൂടുതലായിരിക്കും. അതിനു വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടാനും ജോലി ചെയ്യാനൊന്നും ആരും മടിയില്ലാത്തവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവർ. പിന്നെ അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒരു ആസക്തിയും ഇതിൽ കൂടുതലായിരിക്കും. രജോ ഗുണത്തിന്റെ ലക്ഷണമാണെന്ന് പറയാം. മുഖ്യ സ്വഭാവമാണ് സ്ത്രീ പുരുഷനും തമ്മിലുള്ള ആസക്തി. തമസ്ത്വജ്ഞാനജം വിത്തി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോ അജ്ഞാനജന്യമാണ് തമോ ഗുണം. അജ്ഞാനം നിറഞ്ഞത്. സത്വഗുണം ജ്ഞാനമാണെങ്കിൽ തമോ ഗുണം അജ്ഞാനം
അജ്ഞാനമാണ്. അജ്ഞാനജന്യമാണ് തമോ ഗുണം. സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണത്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ളത് എന്താ പറയുന്നത്? പ്രമാദം, അലസത, നിദ്ര. ഇതൊക്കെ തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. ബദ്ധ ജീവാത്മാവിന് അതിവിടെ കുടുക്കിയിടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് പ്രമാദം, അതായത് നമ്മൾ ഒട്ടും എന്തില്ലാത്തവരാണ്, ഉത്തരവാദിത്തം ഏൽക്കാത്ത അലസ സ്വഭാവത്തിലുള്ളവരായിരിക്കും. അലസത, നിദ്ര, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നതാണ്. ഇവിടെ സാത്വിക സ്വഭാവത്തിലുള്ളവര് ഇപ്പൊ 3 കാറ്റഗറിയിലുള്ളവരാണ് ഇതിൽ കാണുന്നത്. ഇപ്പൊ മുകളില് നമ്മൾ മിൽക്ക് ഫ്രഷ് വെജിറ്റബിൾ സ്റ്റോളിൽ കാണുന്നത് സാത്വിക സ്വഭാവം. ഈ ടേബിളിന്റെ അവിടെ ചുറ്റിരുന്ന് ഡ്രിങ്ക്സ് കുടിച്ചിരിക്കുന്നവര് രജോ ഗുണത്തിലുള്ളവര്. മീറ്റ് സ്റ്റോളിന്റെ അവിടെ ഉള്ളത് തമോ ഗുണത്തിലുള്ളവർ. 3 ഗുണത്തിലുള്ളവരുടെ ഇത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും എല്ലാവരിലും എന്തുണ്ട്? പക്ഷികളിലും എല്ലാത്തിലും ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ താഴെ അരയന്നം. അരയന്നം എന്ന് പറഞ്ഞത് വെജിറ്റേറിയൻ ആണ്. ശുദ്ധജലത്തിൽ മാത്രം കാണപ്പെടുന്നതാണ് അരയന്നം. അത് സാത്വിക സ്വഭാവത്തിലുള്ളതാണ്. രണ്ടാമത്തത് തേനീച്ച. തേനീച്ച എന്ന് പറഞ്ഞാല് രജോ ഗുണമാണ്. അതെന്താ ചെയ്യുന്നത്? തനിക്ക് വേണ്ടി മാത്രം അത് തേൻ സംഭരിച്ച് വെക്കാണ്. അത് ആരെങ്കിലും എടുക്കാനോ അതിന് ചെന്ന് കഴിഞ്ഞാൽ അത് കുത്തും നമ്മളെ പിടിച്ച്. അതായത് രജോ ഗുണമാണ്. ആവശ്യത്തിൽ കൂടുതൽ സംഭരിച്ച് വെക്കാന്നുള്ളതാണ് ആരുടെ സ്വഭാവം? ഈ രജോ ഗുണത്തിലുള്ള തേനീച്ചയുടെ സ്വഭാവം. മൂന്നാമത്തത് കാക്ക. കാക്ക തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. തമോ ഗുണമാണ് കാക്ക. അതായത് വൃത്തിയില്ലാത്ത സ്ഥലത്തും അങ്ങനെയുള്ള സ്ഥലത്ത് അതിങ്ങനെ പോയി കൊത്തി വലിച്ച് ചെയ്യുന്നതാണ് ആര്? കാക്ക. അപ്പൊ പക്ഷികളിലും നമ്മൾ മനുഷ്യരിലും മാത്രമല്ല എല്ലാവരിലും എന്തുണ്ട്? ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂതമഹ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം ഒരാളെ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പോൾ സത്വഗുണം നമ്മളെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? സത്വഗുണം സുഖം കൊണ്ടാണ് ബന്ധിക്കുന്നത്. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവർക്ക് നമ്മൾ പറഞ്ഞു എങ്ങനെയുള്ളവരാണ്? താരതമ്യേന ബുദ്ധിയുള്ളവരാണ്. അതേപോലെ തന്നെ ബുദ്ധിയുള്ളവരാണ്. സുഖം അനുഭവിക്കാനായിട്ട് ഉള്ള ബുദ്ധിയുള്ളവരും ജ്ഞാനം, അവരെ മെയിൻ ആയിട്ടുള്ള ലക്ഷണം നമ്മൾ കണ്ടത് ജ്ഞാനമാണെന്ന് കണ്ടു അല്ലെ. അപ്പൊ അതുകൊണ്ട് സാത്വിക സ്വഭാവത്തിലുള്ളവരെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? സുഖം കൊണ്ടാണ് ബന്ധിക്കുന്നത്. കാരണം അവർക്ക് സുഖ സൗകര്യങ്ങൾ കൂടുതലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് സുഖം കൊണ്ടാണ് അവരിവിടെ ബന്ധനത്തിൽ പെടുന്നത്. നേരെ മറിച്ച് കാമ്യകർമ്മങ്ങളാണെങ്കിൽ, രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്. രജോ ഗുണത്തിലുള്ളവർ ബന്ധിക്കപ്പെടുന്നത് കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നത്. അതായത് രജോ ഗുണത്തിലുള്ളവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം, കാമ്യകർമ്മങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവരാണ്. അവര് ഫലം ആഗ്രഹിക്കുക. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ എന്ത് വരും? നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ബന്ധനമാണത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ നമ്മള് ഉന്മാദം, നമുക്ക് എന്താണ്? ഒരു ഒന്നിനോട് എല്ലാതും നമ്മൾ എങ്ങനെയാണ്? ഒരു അലസമായ മട്ടിൽ കാണുന്നവര്, എല്ലാതും ശരിയായ രീതിയിൽ നോക്കി കാണാത്തവര്, അത്തരത്തിലുള്ളവര്, അങ്ങനെയാണ് നമ്മളെ എന്ത് ബന്ധിക്കുന്നത്? തമോ ഗുണം ബന്ധിപ്പിക്കുന്നത്, തമോ ഗുണം ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണത്തിലും നമുക്ക് എന്ത് തന്നെയാണ്? ബന്ധനം തന്നെയാണ്. സത്വഗുണം സുഖം കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു, തമോ ഗുണം നമ്മളെ ഉന്മാദം കൊണ്ട്, അലസത, ഇതൊക്കെ കൊണ്ടാണ് നമ്മളെ ബന്ധിക്കുന്നത്. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജോ തമോ ഗുണങ്ങളെ തോൽപ്പിച്ചു മുന്നേറും. അപ്പൊ ചിലപ്പോ എന്താ സംഭവിക്കുക? സത്വഗുണം മുന്നിൽ വരാം, രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും തോൽപ്പിച്ചുകൊണ്ട് എന്ത് വരും? സത്വഗുണം മുന്നിൽ വരാം. ചിലപ്പോ രജോ ഗുണം മറ്റു 2 ഗുണങ്ങളെയും തോൽപ്പിച്ച് മുന്നിലേറാം. ചിലപ്പോ എന്ത് സംഭവിക്കാം? തമോ ഗുണം മൂലം. അപ്പൊ ഈ 3 ഗുണങ്ങളും ഒന്നിനെ തോൽപ്പിച്ച് മുന്നേറാനായിട്ട് സാധിക്കും. ചിലപ്പോ സത്വഗുണം കയറാം, ചിലപ്പോ രജോ ഗുണം കയറാം, ചിലപ്പോ തമോ ഗുണം കയറാം. അപ്പൊ ഈ 3 ഗുണം തമ്മിലുള്ള ആധിപത്യ മത്സരം, അത് തമ്മിൽ എപ്പോഴും എന്ത് നടന്നുകൊണ്ടിരിക്കും? മത്സരം നടന്നുകൊണ്ടേയിരിക്കും. ഈ 3 ഗുണങ്ങളും തമ്മില് മത്സരം നടന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോ സത്വഗുണം കയറാം, ചിലപ്പോ രജോ ഗുണം കയറാം, ചിലപ്പോ തമോ ഗുണം കയറാം. അപ്പൊ ഈ 3 തമ്മിലുള്ള മത്സരം എപ്പോഴും നിലനിൽക്കുന്നതാണ്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമോസുകളെ തോൽപ്പിക്കാം. നമുക്ക് എന്ത് സാധിക്കും? പരിശീലനത്തിലൂടെ നമുക്ക് സാധിക്കും ഈ സത്വഗുണത്തിനെ അല്ലെങ്കിൽ രജോ ഗുണത്തിനെ തോൽപ്പിച്ചുകൊണ്ട്
രജോ ഗുണത്തിനും തമോ ഗുണത്തിനും തോൽപ്പിച്ചുകൊണ്ട് സത്വഗുണം വളർത്താം. രജോ ഗുണം വർദ്ധിപ്പിച്ചുകൊണ്ട് സത്വഗുണത്തിനും തമോ ഗുണത്തിനും കീഴടക്കാം. തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വ രജസ്സുകളെ നശിപ്പിക്കാം. അതായത് ഏത് ഗുണത്തിനെ നമുക്ക് എന്ത് ചെയ്യാം, ഉയർത്താനും നമുക്ക് നശിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഏത് ഗുണത്തിനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനെയും അതിക്രമിച്ച വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അപ്പൊ ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാം. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിൽ ഈ 3 ഗുണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം ഏതാണ്? സത്വഗുണമാണ്. അതായത് ഭൗതിക പ്രകൃതിയില് 3 ഗുണങ്ങളാണുള്ളത്, സത്വ രജോ തമോ ഗുണങ്ങള്. അപ്പൊ ഭൗതിക പ്രകൃതിയില് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം എന്ന് പറയുന്നത് സത്വഗുണമാണ്. ആ 3 ഗുണത്തിനെയും അതിക്രമിച്ചുകൊണ്ട്, അപ്പൊ ഈ സത്വഗുണത്തിനെയും അതിക്രമിച്ച് നമുക്ക് എവിടേക്ക് എത്താം? വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അപ്പൊ അത് എവിടേക്കായി മാറി? ഈ 3 ഗുണങ്ങൾക്ക്, അതായത് പ്രകൃതിക്ക് അതീതമായി മാറി, ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് മാറി. അപ്പോഴാണ് നമുക്ക് ഏത് ഗുണത്തിലെത്തുന്നത്? വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്തുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങൾക്ക് അതീതമായ അവസ്ഥയാണ് വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നത് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ പ്രവർത്തനത്തിൽ നമുക്ക് എന്ത് സാധിക്കും മനസ്സിലാക്കാനായിട്ട്? പ്രവർത്തനത്തിലൂടെ അവരിൽ ഏത് സ്വഭാവമാണ് അവരിൽ കാണുന്നത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അവരുടെ പ്രവർത്തനത്തിലൂടെ ഏതാണ് അവരെ സ്വാധീനിച്ചിരിക്കുന്നത്, ഏത് ഗുണമാണ് അവരെ സ്വാധീനിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രവർത്തനത്തിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ്? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഭൗതിക പ്രകൃതിയിലെ ഏറ്റവും ഉയർന്ന ഗുണത്തിലെത്തണം, സത്വഗുണത്തിലെത്തണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം? അവിടെ നിന്ന് നമുക്ക് എവിടേക്ക് കടക്കണം? വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ ആദ്യം നമ്മള് സത്വഗുണത്തിലേക്ക് എത്തും. അതിനുശേഷം നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കണം. വിശുദ്ധ സത്വത്തിൽ എത്തിയാലാണ് നമുക്ക് ആരാധിക്കാൻ സാധിക്കുന്നത്? വിശുദ്ധ സത്വത്തില് ഭഗവാൻ ആരാധിക്കണമെങ്കിൽ നമ്മൾ എവിടെ വേണം? വിശുദ്ധ സത്യത്തിൽ 3 ഗുണങ്ങളും മറികടന്ന് വന്നാലേ നമുക്ക് ഭഗവാൻ ആരാധിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ 3 ഗുണങ്ങളും തമ്മിൽ പിടിവലി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. അപ്പൊ ശരീരത്തിന് എത്ര ദ്വാരങ്ങളുണ്ട്? 9 ദ്വാരങ്ങളുണ്ട്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം, ഇങ്ങനെ 9 ദ്വാരങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ശരീരം. ഇവയെല്ലാം സ്വാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങൾ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സാത്വിക സ്വഭാവത്തിൽ എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുക? നമ്മുടെ ശരീരത്തിലെ 9 ദ്വാരങ്ങളും സ്വാത്വികതാ ലക്ഷണങ്ങൾ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിലാണെന്ന് പറയാം. അപ്പൊ അത്തരത്തിലുള്ളവര്, സത്വഗുണത്തിലുള്ളവർ എന്ത് ചെയ്യുക? കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ നോക്കിക്കാണാൻ അവർക്ക് സാധിക്കും, അനുഭവിക്കാനും സാധിക്കും. അവര് ബാഹ്യമായിട്ടും ആഭ്യന്തരമായിട്ടും എങ്ങനെയായിരിക്കും? ആന്തരികമായിട്ടും പരിശുദ്ധരായിരിക്കും. ഇതൊക്കെയാണ് എന്തിന്റെ അവസ്ഥ പറയണത്? സത്വഗുണത്തിലെ അവസ്ഥ പറയുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്ത്യതാനി ജായന്തേ വിവൃത്തേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നേരെ മറിച്ച് രജോ ഗുണമാണ് നമ്മുടെ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് ആസക്തി കൂടുതലായിരിക്കും എല്ലാത്തിനോടും. അതായത് ഇപ്പൊ നമുക്കൊരു വീടുണ്ട്, പക്ഷെ നമുക്ക് അതിനേക്കാളും വലിയ വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. നമുക്കൊരു കാറുണ്ട്, അതിനേക്കാളും വലിയ വണ്ടി വേണം നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. എന്തില്? രജോ ഗുണത്തില് അതിയായിട്ടുള്ള ആസക്തി, നമുക്ക് ഉള്ളതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളൊരു ആസക്തി എപ്പോഴും ഉണ്ടായിരിക്കും. ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, മോഹാവേശം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണ്.
അപ്രകാശോ പ്രവർത്തിച്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോഴാണെങ്കിലോ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണമാണ് വളരുന്നതെങ്കിൽ തേജസ് ഉണ്ടാവില്ല, അകർമ്മണ്യത, നല്ല ആരോഗ്യം ഉണ്ടെങ്കിലും കർമ്മം ചെയ്യാൻ, പ്രവർത്തികൾ ചെയ്യാനേ തോന്നില്ല, ഒരിക്കലും ചടഞ്ഞുകൂടി ഇങ്ങനെ മിണ്ടാതെ ചുരുണ്ടുകൂടി ഇരിക്കാനായിട്ട് നമുക്ക് തോന്നും. പ്രമാദം, അലസത, ഇതൊക്കെ എന്തിൽ വരും? അതായത് ഒരു ഉത്തരവാദിത്തം ഏൽക്കാനായിട്ട് ഇഷ്ടം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. വ്യാമോഹം, കാരണം ഒക്കെ എങ്ങനെയായിരിക്കും കാണുന്നത്? തെറ്റായി ചിന്തിക്കുന്ന സ്വഭാവമാണ്. കാരണം അജ്ഞാനികളാണ്, ഒന്നിനെ കുറിച്ച് ഒരു ധാരണ ഇല്ലാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാമോഹം, ഇതൊക്കെ ആരില് പ്രകടമാകും? ഈ തമോ ഗുണത്തിലുള്ളവരില് പ്രകടമാകും. സ്വാത്വികർ മരിക്കുമ്പോൾ, ഇനി ഓരോരുത്തരും മരണം സംഭവിച്ചതിന് ശേഷം, ഇപ്പൊ സ്വാത്വിക സ്വഭാവത്തിലാണ് മരിക്കുന്നതെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നെങ്കിൽ മൃഗങ്ങളായിട്ട് ജനിക്കും. അപ്പോൾ സാത്വിക സ്വഭാവത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും മരണശേഷം. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അതായത് എവിടെയാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവര്? ഭൂമിയില്. അവര് വന്നിട്ട് രജോ ഗുണത്തോടെ മരിക്കുമ്പോ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ നമ്മൾ മൃഗങ്ങളായിട്ടായിരിക്കും ജനിക്കുക. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നവരൊക്കെ എന്തുകൊണ്ട് വരുന്നതാണ്? രജോ ഗുണത്തിലുള്ളവരാണ് ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നത്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും, സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയാം. രജോ ഗുണത്തിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ ഫലം എപ്പോഴും ദുഃഖമായിരിക്കും. കാരണം അവരുടെ ആഗ്രഹങ്ങൾ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും? ദുഃഖം വരും. അപ്പൊ അതുകൊണ്ട് അവരുടെ പ്രവൃത്തിയുടെ ഫലം എപ്പോഴും എങ്ങനെയാവും? ദുഃഖമായിരിക്കും. തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യമായിരിക്കും, അജ്ഞാനമായിരിക്കും. അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത്തരത്തിലാണ് ആരുടെ പ്രവർത്തികൾ വരിക? തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തികൾ വരുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ക്രമേണ എവിടേക്ക് ഉയരും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസ സ്വഭാവത്തിലുള്ളവര് ഭൂമിയിൽ ജീവിക്കും. തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ പറയാണ് ഇപ്പൊ ഓരോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ പറഞ്ഞു. അവർക്ക് മരണശേഷം അവർക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളതും കൂടി ഭഗവാൻ പറഞ്ഞു തന്നു. ഈ 3 ഗുണങ്ങളെ മറികടക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്ന ചോദ്യം ഇതിൽ കൊടുത്തിട്ടില്ല. ഒരു ഇതുകൂടി വായിച്ചിട്ട് പറയാം. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനന, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളാണ്, നമ്മൾ ഈ ശരീരം കൊണ്ട് അനുഭവിക്കുന്ന ക്ലേശങ്ങളാണ് ജന്മ, മൃത്യു, ജരാവ്യാധി. ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടിയിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃതം ആസ്വദിക്കാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചാല്. അപ്പൊ അടുത്ത ചോദ്യം അർജുനൻ ചോദിക്കുന്നതാണ്. ചോദ്യം ഇതിൽ കൊടുത്തിട്ടില്ല, നമുക്ക് പറയാം. അർജുനൻ ചോദിക്കുന്നതാണ്, പ്രഭോ ഭഗവാനോട് ചോദിക്കുകയാണ്, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ചത്? എങ്ങനെ അയാൾക്ക് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചു? 3 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. കാരണം നമ്മളെ സംശയം അതാണ് അല്ലെ, നമ്മളിപ്പോ ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിച്ചാൽ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? അപ്പൊ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, ഈ ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ ആ ലക്ഷണങ്ങൾ കേട്ടാൽ നമുക്കറിയാം നമ്മൾ ഈ ത്രിഗുണങ്ങളെ മറികടന്നിട്ടുണ്ടോ.
എങ്ങനെയായിരിക്കും അവരുടെ പെരുമാറ്റം? ഈ ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക? അതായത് നമ്മുടെ മുന്നിൽ നമുക്ക് വന്ന ആ ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന് കൊടുക്കുന്ന ഉത്തരമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച, അതായത് ഭഗവാൻ പറയാണ്, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അതായത് നമുക്കിപ്പോ പ്രകാശം അല്ലെങ്കിൽ വ്യാമോഹം, ആസക്തി, അങ്ങനെ എന്തിന്റെ ആയാലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ആഗ്രഹിച്ചു, നമുക്കത് നേടിയാല് നമുക്ക് സന്തോഷം, അല്ലെങ്കിൽ നേടിയില്ലെങ്കിൽ നമുക്ക് അതിനോട് എന്തില്ല, വിഷമില്ല, അതല്ലെങ്കിൽ നമുക്കത് രണ്ടും ഇല്ല. അപ്പൊ വെറുപ്പും ഉണ്ടാകുന്നില്ല, അത് കിട്ടിയില്ലെങ്കിൽ കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല, രണ്ടും വരുന്നില്ല ഒരേപോലെ. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രതികരണങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദോഷങ്ങള്, അതിലൊന്നും നമുക്ക് എന്ത് വരുന്നില്ല, പ്രക്ഷുബ്ധനാകുന്നില്ല. നമ്മൾ അതിനൊക്കെ ഒരേ രീതിയിൽ നോക്കി കാണാൻ സാധിക്കും. നമുക്ക് അതിനോടൊന്നും നമ്മൾ പ്രതികരിക്കുന്നില്ല. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതകളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കാരണം, നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും കാരണം പ്രകൃതിയുടെ ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദാസീനനായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അതിനൊന്നും വില വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനൊക്കെ മൈൻഡ് ചെയ്യാത്ത രീതിയിലിരിക്കുക, അങ്ങനെ ഉദാസീനനായിട്ടിരിക്കുക, അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. പിന്നെ വന്നിട്ട് ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആരുടെ ദൃഷ്ടിയില് മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ല, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ല. അങ്ങനെയുള്ള ഇതൊക്കെയാണ് എന്ത്, ഒരു വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. അതായത് 3 ഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണമാണ് ഇത്ര വരെ പറഞ്ഞത്. പ്രകാശത്തിന്റെ സാന്നിധ്യം, അല്ലെങ്കിൽ ആസക്തിയുടെയോ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ വെറുപ്പുണ്ടാകുന്നില്ല, അതില്ലെങ്കിൽ അത് ഉണ്ടാവണം എന്നുള്ള ആഗ്രഹവും ഇല്ല. പിന്നെ എല്ലാത്തിനും കാരണം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ പ്രക്ഷുബ്ധനാവാതിരിക്കുക. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ട് അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. ആത്മനിഷ്ഠ സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. കല്ലും മണ്ണും സ്വർണവും അതിനെ ഒരേപോലെ കാണാം, അതിനൊന്നും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക. ആർക്ക് അപ്രിയമായിട്ടോ പ്രിയമായിട്ടോ യാതൊല്ല, എല്ലാതും പ്രിയമായാലും നമുക്ക് ചിലത് പ്രിയപ്പെട്ടത്, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് അപ്രിയം എന്നില്ല, എല്ലാറ്റിനെയും ഒരുപോലെ കാണാം. അതാണ് ആരുടെ ലക്ഷണം? ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയാണ്? ധീരനായിരിക്കും ആ വ്യക്തി. നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും. ശത്രുക്കളോടും മിത്രങ്ങളോടും ഭേദമില്ലാത്തവൻ, ഒരേപോലെ പെരുമാറുന്നവനായിരിക്കും. നിരുദ്യമനായിരിക്കും. തനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടി മാത്രമായിരിക്കും? ഭഗവാന് വേണ്ടി മാത്രമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് എന്ത്, ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. അതായത് അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ് ഈ പറഞ്ഞത്, ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയുടെ പെരുമാറ്റം. ആ വ്യക്തി ധീരനായിരിക്കും. ആ വ്യക്തി ആര് നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും. ഇതിനൊന്നും ഒരു ഭാവവ്യത്യാസം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേപോലെ കാണുന്നു. നിരുദ്യമനായിട്ടിരിക്കുക. നിരുദ്യമൻ എന്ന് വെച്ചാല് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അത് തനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. അതാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്ന് പറയാം നമുക്ക്. ഒരു ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ പെരുമാറ്റം. മൂന്നാമത്തെ ചോദ്യമാണ്, എങ്ങനെയാണ് ത്രിഗുണങ്ങൾ അതിക്രമിക്കാൻ സാധിക്കുക? അതിനുള്ള ഉത്തരാണ് ഭഗവാൻ പറയുന്നത്. മാംച യോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവാന്റെ സേവനം ചെയ്തു പോകുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പോ എന്താ പറയുന്നത് ഭഗവാൻ? എങ്ങനെയാണ് സാധിക്കുക ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ? ഏതു പരിതസ്ഥിതിയിലും, നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ സാഹചര്യം ഏത് തരത്തിലായാലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച്
ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കും. അപ്പൊ നമുക്ക് പല തടസ്സങ്ങളും നമ്മളെ മുന്നിൽ വരും. ഇപ്പൊ നമ്മൾ നാമം ജപിക്കാൻ മാല എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ പല തടസ്സങ്ങൾ വരും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ നമ്മൾ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് ഇപ്പൊ നമുക്ക് ആ സമയത്ത് പറ്റില്ല, നമ്മളത് ചെയ്യാതെ നമ്മൾ അന്നത്തെ ദിവസം കഴിയില്ല എന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ അതിന് ഒരിക്കലും മുടക്കം വരാതെ, പിഴയ്ക്കാതെ, നമ്മുടെ എങ്ങനത്തെ സാഹചര്യം വന്നാലും നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുത്തു പോകുകയാണെങ്കിൽ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കും. അപ്പൊ എങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നാലും പരിതസ്ഥിതികളിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്കാണ് എന്ത് സാധിക്കുക? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടന്ന് ആ ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അധ്യായം 14 ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ